അമ്പതിനായിരം അഡ്വൻസുമുണ്ട്, കഴിച്ചു 34 ലക്ഷം കൊടുക്കാനുണ്ടാകും, 34 ലക്ഷം കൊടുക്കാനുണ്ടാകും. നിങ്ങളുടെ ബില്ലിങ്ങിന് ബിൽഡിങ്ങിന് 12.5 ലക്ഷവും വില കിട്ടി, ബാക്കി പൈസ കൊടുക്കാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ 20 ലക്ഷത്തിലധികം ഈ ബിൽഡിങ്ങിൽ നിങ്ങൾ വിറ്റാൽ കിട്ടില്ലെന്ന് ബ്രോക്കർക്കറിയാം. ഇയാൾ കച്ചവടം ചെയ്തു, രേഖകളും കൈമാറി, രജിസ്റ്റർ ചെയ്തു. ഈ ബിൽഡിംഗ് വേഗം മങ്ങാടിയായതുകൊണ്ട് വിറ്റഴിക്കാൻ കഴിയുമെന്നായിരുന്നു ബ്രോക്കർ പറഞ്ഞത്. അത് പ്രകാരം അയാൾ വിൽക്കാൻ ശ്രമിച്ചു. 20 ലക്ഷത്തിലധികം ആരും പറയുന്നില്ല. വിറ്റവന് യഥാർത്ഥത്തിൽ 20 കിട്ടുന്ന ബിൽഡിംഗിന് 35 വില കിട്ടി. വാങ്ങിയ ബിൽഡിങ്ങിന് ഇയാൾക്ക് 7.5 ലക്ഷത്തിലധികം ആരും പറയുന്നില്ല. അയാൾക്ക് ആ വാങ്ങിയ ബിൽഡിങ്ങിൽ 5 ലക്ഷം നഷ്ടം, 35-ൽ 20 കഴിച്ച് 15 ലക്ഷം അയാൾക്ക് ലാഭം. 10 ലക്ഷത്തിന്റെ ലാഭം ഒരാൾക്ക് കിട്ടി, മറ്റൊരാൾക്ക് 10 ലക്ഷം രൂപ നഷ്ടവും. ഈ കച്ചവടം ശരിക്കും ബ്രോക്കറും അങ്ങാടി ബില്ലിങ്ങുകാരനും അറിഞ്ഞുകൊണ്ടാണ് വഞ്ചനയാകുമോ? കച്ചവടം ഹലാലാകുമോ? കച്ചവടത്തിലെ ന്യൂനത മറച്ചുവെക്കാൻ പറ്റുമോ? ഇരട്ടിപ്പരത്തി പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ അനുഭവസ്ഥന്റെ വിശദീകരണമാകുമ്പോൾ കുറച്ചൊരു വിശദീകരണം കൂടുമെന്നുള്ളതാ. നമുക്ക് ഷോർട്ടായി ഇൻഷോർട്ടായിട്ട് അതിലേക്ക് കടക്കാം. അതെന്താ? 15 ലക്ഷം വില വരുന്ന ഒരു കെട്ടിടം പണത്തിന് വിറ്റുപോകാത്തതുകൊണ്ട് കെട്ടിടത്തിന് കൈമാറ്റം നടത്തുകയാണ്. അങ്ങനെ വില കെട്ടി. ഒരാൾ 15 ലക്ഷം ചെലവാക്കി ഒരു കെട്ടിടം ഉണ്ടാക്കി. പണത്തിന് വിറ്റുപോകുന്നില്ല, അയാൾക്കാണെങ്കിൽ ഇത് വിറ്റുപോകും വേണം. അങ്ങനെ ബ്രോക്കർ പറഞ്ഞു, നമുക്ക് ഒരു പിന്നെ ടൗൺ ഏരിയയിൽ ഒരു കെട്ടിടമുണ്ട്, 35 ലക്ഷം രൂപ കൊടുക്കണം, അത് പെട്ടെന്ന് വിറ്റഴിയും, നിങ്ങളെ കെട്ടിടത്തിന് 12.5 ലക്ഷം നമുക്ക് വിലക്കെട്ടാന്ന് പറഞ്ഞു. വിലക്കെട്ടി. അങ്ങനെ ടൗൺ ഏരിയയിലെ കെട്ടിടത്തിന് 35 ലക്ഷവും വിലക്കെട്ടി. അങ്ങനെ കെട്ടിടങ്ങൾ തമ്മിൽ കൈമാറ്റം നടത്തി. വിൽക്കാൻ ഒരുങ്ങി നോക്കുമ്പം ഇവിടെ കുഗ്രാമത്തിലെ 12 ലക്ഷം വിലക്കെട്ടിയ കെട്ടിടത്തിന് 7.5 ലക്ഷമേ കിട്ടുന്നുള്ളൂ. ടൗൺ ഏരിയയിലെ കെട്ടിടത്തിന് 35 ലക്ഷം പറഞ്ഞെങ്കിൽ അതിന് 20 ലക്ഷം മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പൊ എന്തായി? ടൗൺ ഏരിയയിലെ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ 12.5 വാങ്ങിയതിന് 7.5 ലക്ഷം മാത്രമേ ഇപ്പൊ കിട്ടുന്നുള്ളൂ. അപ്പൊ അയാൾക്ക് 5 ലക്ഷം നഷ്ടം വന്ന്. ടൗൺ ഏരിയയിലെ കെട്ടിടം വാങ്ങിയവനോ, അയാൾക്ക് വാസ്തവത്തിൽ 20 ലക്ഷം മാത്രമേ ഇപ്പൊ കിട്ടുന്നുള്ളൂ. 35 ലക്ഷം കൊടുത്തിട്ടുണ്ട്, 15 ലക്ഷം നഷ്ടം വന്ന്. 15 ലക്ഷം നഷ്ടം അയാൾക്ക് വന്നിട്ടുണ്ടെങ്കിലും നേരത്തെ വിറ്റയിടത്ത് 12.5 സാധനം, ഇപ്പൊ 7 റേറ്റ് മാത്രമുള്ള സാധനത്തിന് 12.5 വില കിട്ടിയല്ലോ. അപ്പൊ 5 ലക്ഷമൊക്കെ ലാഭമുണ്ട്. മറ്റേടത്ത് 15 ലക്ഷം നഷ്ടവും, ഇവിടെ 5 ലക്ഷം ലാഭമുണ്ട്. ആ ലാഭം തട്ടിക്കഴിച്ച 10 ലക്ഷം അയാൾക്ക് നഷ്ടമാണ്. മറ്റേ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ 20 ലക്ഷത്തിന്റെ സാധനം 35 വെച്ച് വിറ്റപ്പോൾ അയാൾക്ക് 15 ലാഭം വന്നിട്ടുണ്ട്. പക്ഷേ 12.5 സാധനം ഇവിടെ 7 വിറ്റപ്പോ 5 നഷ്ടം വന്നിട്ടുണ്ട്. ആ 5 ലക്ഷം ഈ 15 ലക്ഷം കഴിച്ചപ്പോ അയാൾക്ക് ലാഭം 10 ലക്ഷം. അപ്പോ ഒരാൾക്ക് 10 ലക്ഷം ലാഭവും മറ്റൊരാൾക്ക് 10 ലക്ഷം നഷ്ടം വന്നിട്ടുണ്ട് എന്നതാണ് ചോദ്യമുള്ളത്. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ബ്രോക്കർ ഇവിടെ കളവ് പറഞ്ഞ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹറാമ് തന്നെ. പക്ഷെ ഇടപാട് സഹിയാണ്. കെട്ടിട കൈമാറ്റം നടന്നു. കെട്ടിട കൈമാറ്റം രണ്ടുപേരും കണ്ടിട്ടുണ്ട്, പൊരുത്തപ്പെട്ടിട്ടുണ്ട്. കെട്ടിട കൈമാറ്റം നടന്ന്, റേറ്റ് കുറയുകയോ വർദ്ധിക്കുകയോ ചെയ്തു എന്നത് കച്ചവടത്തെ ബാധിക്കുകയില്ല. കച്ചവടം സഹിയായി നടന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ബ്രോക്കർ നുണ പറഞ്ഞല്ലോ. നുണ പറഞ്ഞത് ഹറാമാണ്, അതിന്റെ കുറ്റം ബ്രോക്കർക്ക് കിട്ടും. അതിന്റെ പേരിൽ അയാൾ വാങ്ങിയ സംഖ്യ അയാൾക്ക് ഹറാമായി തീരും. കച്ചവടത്തിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ ഒന്നാമത്തെ കച്ചവടക്കാരൻ, അയാൾ വാസ്തവത്തിൽ കച്ചവട സംബന്ധമായ ട്രിക്കും കൗശലവും ഇല്ലാത്തതുകൊണ്ട് അയാൾക്ക് ചെറിയൊരു അവിവേകം അന്വേഷണത്തിൽ വന്ന കുറവായിരിക്കാം അയാളെ ബ്രോക്കർക്ക് കബളിപ്പിക്കാൻ സാധിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കച്ചവടത്തെ ദോഷമായി ബാധിക്കുന്നതിന് കച്ചവടം സഹിയാകുന്നു.
ഒരൊറ്റ ചോദ്യം കൂടി. വീടുകൾ പണയുമ്പാകുന്ന പ്രവണത ഏറെക്കാലമായി മലബാർ പ്രദേശത്തു നടക്കുന്നു. കോഴിക്കോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മദ്ദായി മലബാർ നന്നായിട്ടാ പറഞ്ഞു. വീടുകൾ പണയുമ്പാകുന്ന പ്രവണത കുറെ കാലമായി മലബാർ പ്രദേശത്തു നടക്കുന്നു. ഈ ഇടപാടും ബ്രോക്കർമാർ അവരുടെ കമ്മീഷനുമായി ബന്ധപ്പെടുത്തുന്നു. ഒരാൾ കടം കൊണ്ട് വിഷമിച്ചു വീട് വിറ്റു കടം വീട്ടി ബാക്കിയുള്ള 100,000 അല്ലെങ്കിൽ 2,00,000 എന്നിങ്ങനെ ഉണ്ടാകും. വാടക വീടെടുത്തു പോകുന്നതിന് വിഷമവും അഭിമാനക്കുറവും. കാരണം പണയത്തിന് വാങ്ങും അതിന് വാടകയുണ്ടാവില്ല. 3 കൊല്ലത്തിന് പണയക്കരാർ എഴുതി കൈവശം കൊടുക്കും. ഈ ഏർപ്പാടിന് വാടകയുണ്ടാവില്ല, അനുവദനീയമാണോ എന്ന് പറഞ്ഞാൽ 2,00,000 or 3,00,000 കടം കൊടുത്ത് വീട് 3 കൊല്ലത്തെ താമസത്തിന് പണയമായി എഗ്രിമെന്റിൽ വാങ്ങുകയാണ്. അതിൽ താമസിക്കുന്നു, വാടകയില്ലാതെ താമസിക്കുന്നു. പാടുണ്ടോ പാടില്ലേ? മകളെ കെട്ടിക്കണം തിടുക്കമായി. ഈ താമസിക്കുന്ന വീടും ഇടവും വിറ്റു ഒരു 5,00,000 കിട്ടി. 3,00,000 കൊണ്ട് മോളെ കെട്ടിച്ചു, ബാക്കി 2,00,000 കൊണ്ട് ആ 2,00,000 കൊണ്ട് പെട്ടെന്ന് വീടുണ്ടാക്കാൻ കഴിയുകയില്ല. എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരാൾക്ക് കൊടുത്ത് അത് അയാൾക്ക് കടമായി കൊടുക്കുന്നു. എന്നിട്ട് അയാളുടെ വീട്ടിൽ പോയി പണയത്തിന് താമസിക്കുന്നു. അങ്ങനെ താമസിക്കാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യമുണ്ട്. ജയലുദ്ദാരിഹുന ബിസർത്തിയൻ ജുസ്കുനുഫിഹി അൽ മുർത്തഹിനു ഫാസി. പണയക്കാരൻ താമസിക്കുക എന്ന ഉപാധിയോടുകൂടി വീട് പണയത്തിന് കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്, ഇടപാട് അബദ്ധമാണ്, അസാധുവാണ്. പണയക്കാരൻ താമസിക്കുക എന്ന ഉപാധിയോടുകൂടി കടദാതാവ് ആ വീട്ടിൽ താമസിക്കുക എന്ന ഉപാധിയോടുകൂടി ഇവിടെ കടം വാങ്ങിയവൻ തന്റെ വീട് കടദാതാവിന് പണയം വെക്കുന്നത് ആ ഇടപാട് തന്നെ അസാധുവാണ്. നമ്മുടെ ഫിഖിന്റെ കിതാബുകൾ അസന്നിഗ്ധമായി ഇക്കാര്യം വെട്ടിത്തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറയാൻ സമയം വൈകിയിട്ടുണ്ട്. ഒലായസിഹുബി ശർത്തിമായ ലുറു റാഹിന അവിൽ മുർത്തഹിൻ. പണയം വെച്ചവനെയോ പണയം സ്വീകരിച്ചവനെയോ ഉപദ്രവിക്കുന്ന വല്ല കാര്യവും ഉപാധി നിശ്ചയിച്ചുകൊണ്ട് പണയമിടപാട് നടത്താനേ പാടില്ല, അസാധുവാണ്. കാലായുവ എന്തൽ മഹില്ലി, അവധിയാകുമ്പോൾ വിൽക്കാൻ പാടില്ല എന്നൊരു ഉപാധി വെച്ചു. ഇത് വാസ്തവത്തിൽ കടദാതാവായ പണയം സ്വീകരിച്ച വ്യക്തിക്ക് ഉപദ്രവകരമാണ്. കാരണം പണയമെന്ന ഈട് തന്നെ എന്തിനാണ്? അത് കൃത്യസമയത്ത് കടം വീട്ടിയില്ലെങ്കിൽ വസ്തു വിറ്റ് ഈടാക്കുന്നതിന് വേണ്ടിയാണ് വാസ്തവത്തിൽ പണയം വെക്കുന്നത്. വിൽക്കാൻ പാടില്ല എന്ന് ഉപാധി വെച്ചാൽ കടദാതാവിന് പണയം സ്വീകരിക്കുന്നവന് അത് ദോഷകരമായതുകൊണ്ട് ആ ഇടപാട് അസാധുവായി പോകും എന്നതുപോലെ തന്നെ ഇതാ വക്കശർത്തി മൻഫഅത്തിഹി മുർത്തഹിനി, അതിന്റെ പ്രയോജനവും ഉപകാരവും ഉപയോഗവും അത് ശർത്താക്കുന്ന ആർക്കലി മുർത്തഹിനിൻ പണയം സ്വീകരിച്ചവന്, അതായത് കടദാതാവിന്. അപ്പൊ 2,00,000 കടം കൊടുത്തു, എന്നിട്ട് മറ്റയാളുടെ വീട് പണയത്തിന് വാങ്ങി ആ വീട്ടിൽ താമസിക്കുന്നു, പണയമിടപാട് അസാധുവാകുന്നു. മാത്രമല്ല അതിന് പുറമെ വേറെ ദോഷം കൂടി അതിലുണ്ട്. അതെന്താ? അതൊരു പലിശ ഇടപാട് കൂടിയൻ. മഹമാഫിഹിമിൻ ഷായിബറ്റി ദിബ ഫൈന്ന കുല്ല കറലിൻ ചെറുത മഫയത്തനുഭവ രിബ. കടം കൊടുത്തതിന്റെ പേരിലാണ് അയാളുടെ വീട്ടിൽ താമസിക്കാൻ ഇവിടെ എഗ്രിമെന്റ് എഴുതിയത്. ഇത് പലിശ അല്ലെങ്കിൽ പിന്നെന്താ പലിശ? കടം കൊടുത്തതിന്റെ പേരിലാണ് ഇവിടെ എഗ്രിമെന്റിൽ എഴുതുന്നത് അയാളുടെ വീട്ടിൽ താമസിക്കുമെന്ന്. അങ്ങനെ സുൽബുൽ അക്കബിൽ തന്നെ കരാർ ചെയ്തിക്കൊണ്ടാണ് ഇവിടെ ഇടപാട് നടത്തുന്നത്. പണയം ഇടപാട് അസാധു എന്നതിന് പുറമെ ഇതൊരു പലിശ ഇടപാട് കൂടിയാകുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. ആരെങ്കിലും വീട് വാടകയ്ക്ക് കൊടുത്തു, അല്ല ആരെങ്കിലും ഒരു സംഖ്യ കടം കൊടുത്ത് വിക്രി താമസിക്കാൻ ഇടമില്ലാതെ വിഷമിച്ചു എന്ന് കേട്ടപ്പോൾ കടം വാങ്ങിയ ആള് പറഞ്ഞു, ഇതാ ഉസ്താദെ നിങ്ങൾ വന്ന്, അല്ലെങ്കിൽ ആചാര്യ നിങ്ങൾ വന്ന് എന്റെ വീട്ടിൽ താമസിച്ചോളൂ എന്ന് പറയുന്നതിന് കുഴപ്പമില്ല, അത് പലിശയാവുകയില്ല. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ വീട് പണയമായി എനിക്ക് തരണം, പണയ വീട്ടിൽ ഞാൻ താമസിക്കുമെന്ന കരാറോടുകൂടി ഇതാ നിങ്ങൾക്ക് 2,00,000 രൂപ കടം തരുന്നു. കരാറ് പത്രിക എഴുതി. ഇത് ഹറാമാകുന്നു, പലിശ ഇടപാടാണ്, അവിടെ പണയമിടപാട് അസാധുവാകുന്നു. ഒരാൾ മറ്റൊരാളുടെ കടം വാങ്ങി എന്ന കാരണം കൊണ്ട് ഇനി അയാളുടെ ഒരു സഹായവും സ്വീകരിക്കാൻ പാടില്ലെന്ന്, അയാൾ മറ്റയാളെ സഹായിക്കാൻ പാടില്ലെന്ന്, ശത്രുവായി കാണണമെന്ന് ദീൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല.
കടദാതാവിന് വല്ല സഹായം ചെയ്തു കൊടുക്കുന്നതും കൂടുതൽ വല്ല വർദ്ധനവ് കൊടുക്കുന്നതും നന്ദി പ്രകടിപ്പിക്കുന്നതും സുന്നത്താണ്. ഉപാധി പറയാൻ പാടില്ല, മറ്റവൻ അതിനുവേണ്ടി ആഗ്രഹിക്കാനും പാടില്ല. അപ്പോൾ എനിക്ക് 200,000 കടം തന്നവൻ ഇപ്പോൾ കിടപ്പാടമില്ലാതെ വിഷമിക്കുന്നെന്ന് അറിഞ്ഞു. അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇതാ എന്റെ വീട്ടിൽ താമസിച്ചോളൂ എന്ന് പറയുന്നത് അത് നല്ല കാര്യം, സറയിൽ അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. അത് ദയാവായ്പിലും സ്നേഹത്തിലും ഉപകാരത്തിലും പെട്ടതാണ്. അതിനെക്കുറിച്ച് നമുക്കിവിടെ സംസാരമില്ല. ഓ, സമയം വളരെ വൈകി. നമ്മുടെ വിഷയത്തിനെ അനുസരിച്ച് സമയമുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ശ്രോതാക്കൾ നേരത്തെ കൃത്യസമയത്ത് എത്താത്തത് കൊണ്ട് തുടങ്ങാൻ അല്പം വൈകിപ്പോയി. അതുകൊണ്ടാണ് വിഷയം കവർ ചെയ്യാൻ സാധിക്കാതെ വന്നത്. ഇൻഷാ അല്ല, ചോദ്യങ്ങൾ ഇപ്പൊ ഇന്നിവിടെ മറുപടി പറയാൻ ഉദ്ദേശിച്ച ചോദ്യങ്ങളും ഇനി അടുത്തതിലേക്ക് നമ്മൾ നീട്ടിവെച്ചതുമായ ധാരാളം ചോദ്യങ്ങൾ, രസകരമായ ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ അപ്പോൾ തന്നെ മുൻകൂട്ടി എല്ലാവരും ഇവിടെ എത്തിക്കണം. ഇൻഷാ അല്ല, നമ്മുടെ മുൽത്തക്കുകളിൽ അതിന് മറുപടി ക്രമപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കും. നേരത്തെ നേരത്തെ കിട്ടിയ ചോദ്യങ്ങൾക്ക് നേരത്തെ നേരത്തെ മറുപടി പറയും. വളരെ പഠനാർഹങ്ങളായ വിഷയങ്ങൾ നമുക്ക് പലതും ചർച്ച ചെയ്യാനുണ്ട്. പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായങ്ങൾ എതിർപ്രമാണങ്ങളും കണ്ടെത്തിയാൽ രേഖാമൂലം അറിയിക്കുന്നതിന് ഒരിക്കലും മറച്ചു നിൽക്കരുത്. ബഹുമാനപ്പെട്ട എ കെ ഉസ്താദ് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാം അന്തിമമാണ് എന്നർത്ഥത്തിലല്ല, നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇടപാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടപാട് നമ്മുടെ ചെറുപ്പം മുതൽക്ക് തന്നെ ശീലിച്ച ഒരു കാര്യം, അത് തെറ്റാകുമോ എന്നൊരാശങ്ക നമുക്കുണ്ടായേക്കാം. അത് എന്തുകൊണ്ട് ഒരു ഇടപാട് തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ ശരിയും തെറ്റും ചോദിച്ചുകൊണ്ടല്ല ഇടപാടിലേക്ക് പ്രവേശിച്ചത്. ഇടപാട് തുടങ്ങിയതിന് ശേഷവും അതിന്റെ സാധുതയെക്കുറിച്ചും അസാധുതയെക്കുറിച്ചും ഞാൻ ചിന്തിക്കുകയോ ആരോടെങ്കിലും ചോദ്യോത്തരവാദപ്പെട്ടവരോട് ചോദിക്കുകയോ ചെയ്തിട്ടില്ലാത്ത സ്ഥിതിക്ക് എതിർച്ചയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അനേക വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടപാട് അതിൽ പന്തികേടുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് അത് ദുർവഹമായും ദുർഗ്രഹമായും ചിലപ്പോൾ തോന്നിയേക്കാം. അങ്ങനെ തോന്നരുത്. നമുക്ക് നിയമാനുസൃതമായി ഇഷ്ടം പോലെ ഇടപാടുകളും വ്യവസായങ്ങളും വ്യാപാരങ്ങളും ഒക്കെ നടത്തി സമ്പാദിക്കുവാനുള്ള അതിന്റെ കവാടം അദീനുൽ ഇസ്ലാം നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. അനുവദനീയമായ മാർഗങ്ങൾ ധാരാളമുണ്ട്, അനനുവദനീയമായ ചിലതുമുണ്ട്. അതുകൊണ്ട് വിലക്കുകൾ പരിഗണിച്ച് അള്ളാഹു അരുത്, അള്ളാഹുവിന്റെ റസൂൽ അരുത് അരുത് എന്ന് പറഞ്ഞ വഴികൾ കഴിവിന്റെ പരമാവധി ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയും അങ്ങനെ നമ്മുടെ ഇടപാടുകളെയും നമ്മുടെ ജീവിതത്തെയും ഇസ്ലാമിക നിയമങ്ങളുടെ മൂസയിലിട്ട് വാർത്ത് ഇസ്ലാമിക വൽക്കരിച്ച് യഥാർത്ഥ മുഅ്മിനുകളായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ബാക്കിയുള്ള വിഷയങ്ങൾ അടുത്ത മുൽത്തക്കയിൽ ഇൻഷാ അല്ലാഹ് ചർച്ചയ്ക്ക് വരും. നിങ്ങൾ എല്ലാവരും അടുത്ത കിടക്കാൻ ക്ഷണിച്ചു കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന ആദാബന്നാർ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا جميع ذنوبنا, اللهم اكشف لنا جميع كروبنا, اللهم استر لنا جميع عيوبنا, اللهم اشف لنا جمرالنا, اللهم اكل لنا جميع حوائجنا يا قاضي الحاجات, اللهم سلمنا من آفات الدنيا وعذاب الآخرة, اللهم اكفنا ربنا شر ما قضيت وارحمنا وارحم والدينا وأساتذتنا وأحباءنا وأقربائنا ومن أوصانا ومن لهم حق علينا بأنوار رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون, وسلام على المرسلين, والحمد لله رب العالمين. دار المعارف സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി നിരവധി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവയിലൊന്നാണ് വനിതാ ശരിയത്ത് കോളേജ്. സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന ദിവത്സര കോഴ്സാണിത്. ഖുർആൻ, ഹദീസ്, ഫിഖ്, തസവ്വുഫ്, ചരിത്രം, ഹോം സയൻസ്, പ്രഥമ ശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, പാചകവിദ്യ, ടൈലറിംഗ്, സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ അറബിക് തുടങ്ങിയ വിഷയങ്ങളിൽ അറിവും പരിശീലനവും നൽകുന്നു. പൂർണ്ണ ഹിജാബ് എന്നത് ഈ കോഴ്സിന്റെ സവിശേഷതയാണ്. പ്രത്യേക വാഹന സൗകര്യങ്ങളോടെ ഏർപ്പെടുത്തിയ ഈ സ്ഥാപനത്തിലെ പഠനസമയം രാവിലെ 10 മണി മുതൽ
വൈകുന്നേരം 4 മണിവരെയാണ്. മതവിദ്യയോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസത്തിൽ കൂടി തൽപരരായ വിദ്യാർത്ഥിനികളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് വനിതാ ആർട്സ് കോളേജ്. വനിതാ ശരീഅത്ത് കോളേജിലെ പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്കൊപ്പം ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവും കൂടി നൽകിക്കൊണ്ടാണ് ഈ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗേൾസ് സെക്കൻഡറി മദ്രസയാണ് മറ്റൊരു വനിതാ വിദ്യാഭ്യാസ സംരംഭം. നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും 7ാം തരം പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്ക് സ്കൂൾ പഠനം മുടങ്ങാതെ മതവിദ്യാഭ്യാസം തുടരുന്നതിനുള്ള വാഹന സൗകര്യത്തോടെയുള്ള സംവിധാനമാണിത്.